ഡയറ്റ് എടുക്കുന്നവരാണോ നിങ്ങൾ എന്നാൽ ഈ വീഡിയോ ഇങ്ങനെയുള്ളതാണ്. എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ അധികം കഴിച്ചിട്ടുള്ളത് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ സാലഡാണ്. ഞാനാണെങ്കിൽ ഈ സാലഡും വെജീസ് എല്ലാം കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു കാറ്റഗറിയിൽ പെട്ട ആളാണ്. ബട്ട് ഇപ്പം ഉണ്ടല്ലോ ഈ ഒരു സാലഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ടീസ്പൂൺ ബട്ടറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് എല്ലാം ഇതേപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് കുക്കുംബറും തീരെ ഓയിലൊന്നും ചേർക്കാണ്ട് കുക്ക് ചെയ്തെടുത്ത ചിക്കനും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഹെൽത്തി മയോണീസും റെഡിയാക്കാം. ഒരു ബോയിൽഡ് എഗ്, കാശ്മീരി ചില്ലിയും 2-3 ഗാർലിക്കും പിന്നെ ആവശ്യത്തിന് ഉപ്പും പെപ്പർ പൗഡറിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 2 സ്പൂൺ യോഗട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരിഗാനോ ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ. ഇനി ഇത് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കും. കുറച്ച് തിക്കായിട്ട് കിട്ടുന്നതാണെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഹെൽത്തി മയോണൈസ് വേണമെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഹെൽത്തി ക്രീം സാലഡിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഡയറ്റ് എടുക്കുമ്പോൾ ഷവർമ ക്രേവിങ്സ് എല്ലാം വരുമ്പോൾ ഈ ഒരു ചിക്കൻ സാലഡ് വെച്ചിട്ട് ചപ്പാത്തി റോളാക്കിയിട്ടാണ് കഴിക്കുക. ശരിക്കും ഷവർമയിൽ നിന്ന് ആ ഒരു ഫീൽ കിട്ടും. ഡയറ്റ് എടുക്കുന്നവർ പെട്ടെന്ന് പോയി ഉണ്ടായിക്കോ.